കൊച്ചിയുടെ വിശപ്പകറ്റുന്ന സമർത്ഥിക്കുന്ന 3 വയസ്സ് തികയുകയാണ്. നഗരത്തിൽ ഒരാൾ പോലും വിശം നിരക്കരുതെന്ന ലക്ഷ്യവുമായി 2021 ഒക്ടോബർ 7 കൊച്ചി കോർപ്പറേഷൻ സമൃദ്ധി ജനകീയ ഹോട്ടൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് സമൃദ്ധി മികച്ച വിജയം കൈവരിച്ച് മുന്നേറുകയാണ്. ഇതിന്റെ വിവരങ്ങളുമായിട്ട് അർച്ചനയാണ് കൊച്ചിയിൽ നിന്നും ചേരുന്നത്. അർച്ചന, ഗുഡ് മോർണിംഗ്. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ തേടിയിട്ടുന്നത്. സമൃദ്ധി അതുപോലെ വിജയകരമായി മുൻപോട്ട് പോകുന്നു എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഈ പദ്ധതി തുടങ്ങുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഇത് വിജയിക്കാൻ കഴിയുമോ എന്നതിൽ ഒരുപാട് ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ ചോദ്യങ്ങളൊക്കെ മറികടന്നുകൊണ്ട് മികച്ച രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തീർച്ചയായും പ്രിയ, ഗുഡ് മോർണിംഗ്. സമൃദ്ധിയെ സംബന്ധിച്ച് ഇന്നവർ ഏറ്റവും വലിയ വളർച്ച കൈവരിച്ച് മുന്നോട്ട് പോവുകയാണ്. കൊച്ചിയുടെ മഹാനഗരത്തിൻ്റെ വിശപ്പകറ്റിയാണ് സമൃദ്ധി ഇന്ന് 3 വയസ്സിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും സമൃദ്ധിയെ സംബന്ധിച്ച് വർഷങ്ങളായി, ഈ 3 വർഷമായി കൊച്ചിയുടെ വിശപ്പകറ്റുകയാണ്. മാത്രമല്ല കൊച്ചി കോർപ്പറേഷനും അതുപോലെ മേയർ അനിൽകുമാറുമെല്ലാം കണ്ട ഒരു സ്വപ്ന പദ്ധതി കൂടിയായിരുന്നു. ഇന്നിപ്പോൾ ഈ ആ സ്വപ്ന പദ്ധതി അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറം വളർച്ച കൈവരിച്ചിരിക്കുന്നു എന്നാണ് ഓരോരോ ദിവസവും ഈ സമൃദ്ധിയിലെത്തുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഇന്ന് രാവിലെ ആയതുകൊണ്ടാണ് അല്പം തിരക്ക് കുറവ്. കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും വലിയ രീതിയിലുള്ള ആളുകൾ, അതായത് നമുക്ക് ഇതിലൊന്നും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ ക്യൂ എല്ലാം നീളും. ഇതാണ് ക്യാഷ് കൗണ്ടർ. ഇവിടെ നീണ്ട നിരയായിരിക്കും ഉച്ചയ്ക്ക് ഉണ്ടാവുക. കാരണം ഒരു 1 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ളൊരു തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നത്. കോളേജ് വിദ്യാർത്ഥികളും അതുപോലെ ഇവിടെ ജോലി ചെയ്യുന്നവരെല്ലാം തന്നെ ദിവസേന എത്തുന്ന ആളുകളുണ്ട്. മാത്രമല്ല പല ജീവനക്കാർക്കും ഇതേറെ ആശ്വാസമാണ്. കാരണം 20 രൂപയ്ക്ക് ഊണ് കിട്ടുക എന്ന് പറഞ്ഞതാൽ കൊച്ചിയെ സംബന്ധിച്ച്, കൊച്ചിയിലെ ആളുകളെ സംബന്ധിച്ച്, എല്ലാവരും പുറത്തു നിന്നുള്ള ആളുകളാണ്. അവർക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതിയാണ് കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച്. ചേട്ടാ എപ്പോഴും സമൃദ്ധിയിൽ വരുന്ന ഒരാളാണോ? സമൃദ്ധിയിൽ അതെ, വലിയ ആശ്വാസമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്. ആശ്വാസമാണ്, നല്ല ഫുഡാണ്, കുഴപ്പമില്ല, പറഞ്ഞ വിലയ്ക്ക് നല്ല ഫുഡാണ്. ഇത്തരത്തിൽ ആളുകൾ ഒരുപാട് എത്തുന്ന ഒരു ഇടമായി മാറിയിരിക്കുകയാണ് സമൃദ്ധി. സമൃദ്ധി അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. കോളേജ് വിദ്യാർത്ഥികളും അതുപോലെ മറ്റ് ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ വലിയ രീതിയിൽ ഇവിടെ ആശ്രയിക്കുന്നവരാണ്. ഇപ്പോൾ 3 വർഷം തികയുന്നതിൻ്റെ ഒരു ആനന്ദത്തിൽ തന്നെയാണ് കൊച്ചി കോർപ്പറേഷനും ഇവിടുത്തെ ജീവനക്കാരുമെല്ലാം. ഒരു ദിവസം 6000 പേർക്കാണ് ഇത്തരത്തിൽ സമൃദ്ധി ഒരു ദിവസം ഭക്ഷണം നൽകുന്നത്. ഈ 3 വർഷം കൊണ്ട് 23 ലക്ഷത്തിലധികം പേർക്ക് സമൃദ്ധി ഇതുവരെ സമൃദ്ധി വിശപ്പകറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ച് ഇപ്പോഴും മുന്നോട്ട് പോകുന്ന ഒരു മികച്ച ഒരു പദ്ധതിയായി സമൃദ്ധി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കൊച്ചി ചെയർപേഴ്സൺ നമ്മുടെ കൂടെയുണ്ട്, ഷീബ. ഇവരാണ് ഇതിൻ്റെ എല്ലാ മേൽനോട്ടവും വഹിക്കുന്നത്. വലിയ ഒരു വളർച്ച കൈവരിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഇവരെ ഉൾപ്പെടെ. എങ്ങനെയാണ് ഇന്ന് 3 വർഷം തികയുകയാണ്, എത്തരത്തിലാണ് ആ ഒരു സന്തോഷവും? ആ ഒരു 3 വർഷം തികയുമ്പോൾ വളരെ നിറഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് ആയിരിക്കുന്നത്. കാരണം നമ്മളന്ന് ഉദ്ഘാടനം ചെയ്ത ശേഷം ഒരുപാട് നെഗറ്റീവ്സ് ആളുകൾ പറഞ്ഞെങ്കിലും ഇന്ന് ജനം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. കൊച്ചി നഗരസഭയുടെ ഏറ്റവും വലിയൊരു അഭിമാന പദ്ധതിയായിട്ട് നമ്മളിത് കാണുകയാണ്. ഇനിയും ഒരുപാട് വർഷം ഇത് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വലിയ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് നമ്മൾ ആകെ കൂടി ആ 10 രൂപയുടെ ആ തുടങ്ങിയ സമയത്ത് 10 രൂപയുടെ ഭക്ഷണം കൊടുത്തപ്പോൾ ആ ഒരു സാധാരണക്കാർ വരും മറ്റു, അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ചത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏറ്റവും ഉന്നതിയിലുള്ള ആളുകൾ വരെ വന്ന് ഈ ഭക്ഷണം, അത് 10 രൂപയ്ക്ക് കിട്ടുന്നത് കൊണ്ടല്ല, അതിൻ്റെ ഒരു ക്വാളിറ്റി അതാണ് അവരുടെ ഏറ്റവും വലിയ. നമ്മുടെ സാമ്പാറൊക്കെയാണ് വലിയൊരു ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് അന്ന് തുടങ്ങിയ ആളുകൾ ഇന്നും ഇവിടെ നിലനിൽക്കുമെന്ന് പറയുന്ന ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ അംഗങ്ങൾ കൂടിയെങ്കിലും വളരെ സന്തോഷം. ാണ് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. നമുക്കിനി അകത്തേക്കൊന്ന് കടന്നാൽ വിപുലമായ ഒരു അടുക്കള, അതായത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വലിയ അടുക്കള തന്നെ ഇവിടെയുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനമായും എടുത്തു പറയാനാകുന്നത് നല്ല ഭക്ഷണം, ഏറ്റവും നല്ല ഭക്ഷണം ചുരുങ്ങിയ വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്നും വാങ്ങിച്ച് കഴിക്കാം എന്നതാണ്. അതായത് അത്രയും വിശ്വാസത്തോടെ നമുക്കിവിടെ നിന്നും കഴിക്കാൻ പറ്റുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഇവിടെ ഇപ്പോൾ ദോശ പുട്ടൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച ഏകദേശം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഉച്ചയാകുമ്പോഴേക്കും ഈ മെനു എല്ലാം മാറും. പിന്നീട് കഞ്ഞി ഉൾപ്പെടെ, സദ്യ ഉൾപ്പെടെ എല്ലാ വിഭവങ്ങളും, അതായത് ഇത്തരത്തിൽ നമുക്ക് ഈ അടുക്കള കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം വൃത്തിയോടെയാണ് അവർ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതെന്ന്. അതായത് ഈ കുടുംബശ്രീ ജീവനക്കാർ 14 പേരായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്നത് 98 വളർന്നു. അത്തരത്തിൽ നിരവധി പേർക്ക് ജോലി നൽകുന്ന ഒരു സംരംഭം കൂടി, ഒരു പദ്ധതി കൂടിയായി മാറിയിരിക്കുകയാണ്. ഇന്ന് 3 വർഷത്തിലേക്ക് കടക്കുകയാണ് ചേച്ചി, എങ്ങനെയാണ് സന്തോഷം? സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഞങ്ങൾ ഹാപ്പി മൂഡിലാണ്. പരിപാടികളൊക്കെ വൈകിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. എല്ലാം പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞു. ആ ഇവരൊക്കെ ഉണ്ട്. ദേവരോടൊക്കെ ചോദിക്കും. എങ്ങനെയാണ് ചേച്ചി, വലിയ വളർച്ചയാണ് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങൾ
മൂന്ന് വർഷം തികഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയവും കൂടിയാണ് ഈ മൂന്ന് വർഷം. ഞങ്ങൾക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. കുറേ കലാപരിപാടികൾ ഞങ്ങൾ ഈ ടൈമിങ്ങിൽ വർക്കിൻ്റെ ഇടയിലും പ്രാക്ടീസൊക്കെ ചെയ്തെല്ലാം സന്തോഷത്തിലാണ്. ഇപ്പോൾ മൂന്നാലും മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു അടുക്കളയാണത്. അപ്പോൾ എത്രമാത്രം വൃത്തിയോടെയും നമ്മളത്രയും വിശ്വസ്തയോടെ കഴിക്കാൻ കഴിയുന്ന. അതെ അതെ, നല്ല നല്ല ഹൈജീനിക്കായിട്ട് തന്നെയാണ്. നമ്മൾ ടേസ്റ്റി ആയിട്ടും സന്തോഷത്തോടെയും കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കസ്റ്റമർ നമുക്ക് വരുന്നുണ്ട്. അതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അവരുടെ വയസ്സും മനസ്സും നിറഞ്ഞു ഒരേപോലെ തന്നെ, മനസ്സും വയറും ഒരേപോലെ നിറച്ചാണ് ഞങ്ങൾ വിടുന്നത്. ഇത്തരത്തിലാണ് നമുക്കറിയാം എവിടേതാ ഓരോരോ വിഭവങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉച്ച പോകുന്നതോടുകൂടെ വിഭവങ്ങൾ മാറും, പിന്നെ വൈകിട്ട് മറ്റ് വിഭവങ്ങളുണ്ട്. അങ്ങനെ വിപുലമായ ഒരു മെനു ഇപ്പോൾ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഇതൊരു സ്വപ്ന പദ്ധതിയായി വളരുകയാണ്. നിരവധി പേർ ഓരോരോ ദിവസവും ഈ ആളുകളുടെ എണ്ണം കൂടുന്നതാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ ഏറ്റവും മികച്ച രീതിയിലേക്ക് ഇത്തരത്തിൽ കൊച്ചി കോർപ്പറേഷൻ്റെ ഈ പദ്ധതി മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ പല തരത്തിലുള്ള വിഭവങ്ങളാണ്. രാവിലത്തെ നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റിനുള്ള വിഭവങ്ങൾ ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുന്നു, പുട്ട, അത്തരത്തിൽ പല മെനുകളാണ് അവിടെ ഉള്ളത്. അതെല്ലാം ചെറിയ വിലയ്ക്ക് കിട്ടുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്കറിയാം മൂന്നിന് വെറും 20 രൂപയാണ് കൊച്ചി കോർപ്പറേഷൻ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ആളുകൾ ഒരുപാട് എത്തുന്നത്. ഇത്തരത്തിൽ ഹൈജീനിക്കായി നൽകുന്ന ഭക്ഷണം അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ നൽകുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 2021ലാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. അതായത് കോവിഡിൻ്റെ ഒരു പ്രതിസന്ധിയിൽ ആളുകളെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയിലായിരുന്നു, സാമ്പത്തികമായ പ്രതിസന്ധിയിലായിരുന്നു. അങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊച്ചിക്കാരുടെ വിശപ്പ് അകറ്റുക എന്ന ഒരു പദ്ധതിയിലേക്ക് മാറിയിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ ആളുകളെല്ലാം തന്നെ ഏറെ സന്തോഷത്തിലാണ്. കാരണം 3 വർഷം തികയുകയാണ്. അങ്ങനെ 3 വയസ്സാകുന്ന സമൃദ്ധിയെ സംബന്ധിച്ച് ഇവർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. എന്തായാലും എല്ലാവരും അവരുടേതായ തിരക്കിലാണ്. ഇനി വൈകിട്ടെല്ലാം വലിയ വിപുലമായ പരിപാടികളുണ്ട്. എന്തായാലും ഏറെ സന്തോഷത്തോടെയാണ് അവർ ഇന്ന് 3 വർഷം തികയ്ക്കുന്നത്. ശരി അർച്ചന, ഏറെ സന്തോഷമുള്ള വാർത്ത കാഴ്ചയാണ് നമ്മൾ കണ്ടത് സമൃദ്ധിയിൽ നിന്നും. 3 വർഷം തികഞ്ഞിരിക്കുന്നു, 3 വയസ്സ് സമൃദ്ധിക്ക് തികഞ്ഞിരിക്കുന്നു. നമുക്കറിയാം പ്രേക്ഷക ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല. കോവിഡ് കഴിഞ്ഞ സമയത്ത് ഈ വില ഇത്രയും 10 രൂപയ്ക്കും മറ്റും ഊണ് നൽകുന്ന ഇടങ്ങൾ ഒരുപാട് കുടുംബശ്രീയുടെയൊക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ആ ഘട്ടത്തിൽ ഈ കൊടുക്കുന്ന ഭക്ഷണത്തിന് ഗുണം പോരാ, കുറഞ്ഞ അളവിലാണ് ഇത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു മാധ്യമത്തിൽ വാർത്ത വരികയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ നേരിടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട് ആ ഘട്ടത്തിൽ. അന്ന് സമൃദ്ധി ഉൾപ്പെടെയുള്ളവർ അവരുടെ പദ്ധതി തുടങ്ങിയ ഒരു സമയമായിരുന്നു. എങ്ങനെ ഇത് മുൻപോട്ട് പോകും, ഈ വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ മുൻപോട്ട് പോകാൻ കഴിയുമോ എന്നൊക്കെയുള്ളൊരു സംശയം അവർക്കുണ്ടായിരുന്നു. പക്ഷേ മികച്ച രീതിയിൽ ഇപ്പോഴിതാ അവിടെ പ്രവർത്തനം നടക്കുന്നു. 3 വർഷം തികഞ്ഞിരിക്കുന്നു ആ പ്രവർത്തനങ്ങൾക്ക്. നല്ല രുചിയുള്ള സ്വാദുള്ള ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കാൻ, അതും തുച്ഛമായ വിലയ്ക്ക്. കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ ഇത്രയും വിലക്കുറവിൽ ഭക്ഷണം നൽകാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രയത്നമേറിയ കാര്യമാണ്. അത് സാധിക്കുന്നു എന്നുള്ളത് അഭിനന്ദനം നൽകേണ്ട കാര്യം തന്നെയാണ്. അത് അവർക്ക് സാധിച്ചിരിക്കുന്നു.